ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഭക്തിരസാമൃത സിന്ധു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഭക്തിരസാമൃത സിന്ധു ആണ് നമ്മളിന്ന് തുടങ്ങുന്നത്. ചെറിയൊരു പുസ്തകമാണ്. പുസ്തകമുള്ളവർക്ക് അറിയാലോ, ചെറുതാണ്, വളരെ ചെറിയൊരു ബുക്കാണത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്നതാണെങ്കിലോ ഒരു കടലാണ്. അതാണ് ആ ബുക്കിന്റെ പ്രത്യേകത. പഠിക്കാനായിട്ട് ഇതിൽ നമ്മൾ പറഞ്ഞു 4 ഭാഗങ്ങളായിട്ടാണ് ഈ ബുക്കിൽ തിരിച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ നമുക്ക് ആകെ ഒരു ഭാഗം മാത്രമേ നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് ഈ ബുക്കിന്റെ ഇതിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ പറയാം. നമുക്കറിയാം ആരാണ് ഈ ഭക്തിരസാമൃത സിന്ധു രചിച്ചത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു. രൂപഗോസ്വാമിയാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ രൂപഗോസ്വാമി വേറെ ഒരെണ്ണം കൂടി നമ്മൾ പഠിച്ചു. രൂപഗോസ്വാമിയുടെ ഏതായിരുന്നു പഠിച്ചത്? ഉപദേശാമൃതം പഠിച്ചു അല്ലെ. അപ്പൊ രൂപഗോസ്വാമിയുടെ ഉപദേശാമൃതം നമ്മൾ പഠിച്ചു. ഇനിയിപ്പോ ഭക്തിരസാമൃത സിന്ധു നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ രൂപഗോസ്വാമി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം നമ്മളിപ്പോ നമ്മൾ ഈ ഫോളോ ചെയ്തു പോകുന്ന ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് എല്ലാതും ഈ ഒരു ക്രമത്തിലാക്കിയത് ആരാണ്? രൂപഗോസ്വാമിയാണ്. അപ്പൊ രൂപഗോസ്വാമിയുടെ തത്വങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് നമ്മളെ രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. രൂപഗോസ്വാമിയുടെ ആ പാത പിന്തുടർന്ന് പോകുന്നവരായതുകൊണ്ട് നമ്മളെ രൂപാനുഗാസ് എന്നാണ് അറിയപ്പെടുന്നത്. രൂപഗോസ്വാമി ആരാണ്? ഷഡ്ഗോസ്വാമിമാരിൽ ഒരു ഗോസ്വാമിയാണ് അല്ലെ രൂപഗോസ്വാമി. ഷഡ്ഗോസ്വാമിമാരിലെ ഒരു ഗോസ്വാമിയാണ് രൂപഗോസ്വാമി. ഷഡ്ഗോസ്വാമിമാർ ആരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? രൂപഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാലദാസ ഭട്ട ഗോസ്വാമി, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ഗോപാല ഭട്ട രഘുനാഥദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. അങ്ങനെ 6 പേര് ഷഡ്ഗോസ്വാമിമാരെന്ന് അറിയപ്പെടുന്നത്. അതില് ഈ ഷഡ്ഗോസ്വാമിമാരുടെ ലീഡറാണ് ശരിക്കും ആര്? രൂപഗോസ്വാമി. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് അറിയുന്ന വ്യക്തിയാണ് രൂപഗോസ്വാമി. രൂപമഞ്ജരിയാണ് ശരിക്കും. അതായത് നമ്മള് പറയുന്നില്ലേ, ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ കൂടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യും? അവരൊക്കെ ആദ്യം വരും, അതിനുശേഷം ഭഗവാൻ വരും. നമ്മളിപ്പോ പ്രധാനമന്ത്രി പോകുമ്പോ അല്ലെ, പ്രധാനമന്ത്രി വരുമ്പോ എങ്ങനെയാണ്? ആദ്യം പ്രധാനമന്ത്രി വരുന്നതിന് മുന്നേ പറഞ്ഞയക്കും കുറച്ചു പേരെ അവിടെയൊക്കെ നോക്കാനായിട്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് പറഞ്ഞയക്കും. എന്നിട്ടാണ് മന്ത്രി വരുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാൻ അവതരിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യും? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെവരൊക്കെ എന്ത് ചെയ്യും? ആദ്യം വന്ന് പല പല രീതിയിൽ രൂപത്തിലൊക്കെ ഇവിടെ വരും. അതിനുശേഷമാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുമ്പോഴും രൂപഗോസ്വാമിയൊക്കെ
വന്നു. അതിനുശേഷമാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നത്. അപ്പൊ നമ്മള് ഒന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോ ഒരു വരി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. അതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലായോ? ശ്രീ ചൈതന്യ മനോഭീഷ്ടം, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടം, മനസ്സിലെ ഇഷ്ടങ്ങള്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ, ആരാണോ ഈ ഭൂതലത്തില് സ്ഥാപിക്കാനായിട്ട് പ്രയത്നിച്ചത്, എന്താണ് സ്ഥാപിതം യേന ഭൂതലേ, പിന്നെന്താ അടുത്ത വരി? ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. ആ സ്വയം രൂപനായിട്ടുള്ള രൂപഗോസ്വാമി എപ്പോഴാണോ എനിക്ക് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളില് അഭയം തരുന്നത് എന്നാണ് നമ്മളത് പറയുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയാൻ ആർക്ക് സാധിക്കുമായിരുന്നു? രൂപഗോസ്വാമിക്ക് സാധിക്കുമായിരുന്നു. അപ്പൊ രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളാണ് ഈ ഭൂതലത്തില് സ്ഥാപിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ചൈതന്യ രൂപഗോസ്വാമിയുടെ പാതാരവിന്ദങ്ങളില് നമുക്ക് അഭയം തേടാനായിട്ട് സാധിക്കുന്നത് എപ്പോഴാണെന്നാണ് നമ്മൾ അതിൽ പ്രാർത്ഥിക്കുന്നത്. അതാണ് രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രം പറയുന്നത്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സോപതാന്തികം. അപ്പൊ നമുക്കറിയാം രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു കുറെ ഉപദേശങ്ങൾ കൊടുത്തു. ആ ഉപദേശങ്ങൾ, അതായത് 11 ദിവസം കൊണ്ടാണ് ഒരു ഓർമ്മ, 11 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ആ ദിവസങ്ങൾ കൊണ്ട് കൊടുത്ത ഉപദേശങ്ങളാണ് നമുക്ക് ഈ അമൃത് പോലെ ആക്കിയിട്ട് നമുക്ക് ഈ തന്നിരിക്കുന്നത്. ഈ 11 ദിവസം കൊണ്ട് കൊടുത്ത ഉപദേശങ്ങളാണ് 10 ദിവസം കൊണ്ട്, 11 10 ദിവസം കൊണ്ട് കേട്ടോ, സോറി. അപ്പൊ രൂപഗോസ്വാമിക്ക് 10 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു എവിടെ വെച്ചിട്ടാണ്? പ്രയാഗ്രാജിൽ വെച്ചിട്ട്. പ്രയാഗ്രാജ് നമുക്ക് പരിചയമുണ്ടോ സ്ഥലം? എവിടെയാ? കുംഭമേള നടന്ന സ്ഥലം. അവിടെ ദശാശ്വമേധഘട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ രൂപഗോസ്വാമിക്ക് നിർദ്ദേശങ്ങൾ കൊടുത്ത സ്ഥലം, അവിടെ ഒരു ചെറിയൊരു ക്ഷേത്രം, പിന്നെ ചൈതന്യ മഹാപ്രഭു വന്നിരുന്ന് നാമം ജപിച്ച സ്ഥലം, അതൊക്കെ ആയിട്ട് അവിടെ ചെറിയൊരു ക്ഷേത്രവും മഹാപ്രഭുവിന്റെ കാലും എന്താ പറയാ പാദങ്ങളൊക്കെ അവിടെ വെച്ചിട്ടും അങ്ങനെയായിട്ട് അവിടെ ഉണ്ട്. പോകുമ്പോ നിങ്ങൾക്ക് കാണാം അവിടെ ഇതൊക്കെ. അപ്പൊ അവിടെ വെച്ചിട്ടാണ് രൂപഗോസ്വാമിക്ക് മഹാപ്രഭു ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ആ ഉപദേശങ്ങളാണ് ഈ 10 ദിവസം കൊണ്ട് കൊടുത്ത ആ ഉപദേശങ്ങളാണ് രൂപഗോസ്വാമി നമുക്ക് ഇത്രയും വിസ്തരിച്ച് ഭക്തിരസാമൃത സിന്ധു ആയിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. അത്രയും 10 ദിവസം കൊണ്ട് കൊടുത്ത കാര്യങ്ങള് എപ്രകാരമാണോ നമ്മള് തേനേ ബ്രഹ്മഹൃദയ ആദി കവി എന്ന് പറയുന്നത് അല്ലെ, ആർക്കാണ്? ബ്രഹ്മദേവന് ഭഗവാൻ ഹൃദയത്തിലേക്കാണ് ആ ജ്ഞാനം പകർന്നു കൊടുത്തത്. അതേപോലെ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്കും ഈ ഒരു ജ്ഞാനം പകർന്നു കൊടുത്തത്. അതാണ് നമുക്ക് ഈ ഭക്തിരസാമൃത സിന്ധുവിലൂടെ രൂപഗോസ്വാമി നമുക്ക് തന്നിരിക്കുന്നത്. മനസ്സിലായോ ഇത്രയും പറഞ്ഞത്? ഹരേ കൃഷ്ണ. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണോ രൂപഗോസ്വാമി? അങ്ങനെയാണോ വരിക? അതെ അതെ അതെ, ശിഷ്യന്മാരാട്ടോ. ഇവരൊക്കെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ് എല്ലാവരും. ഈ ഷഡ്ഗോസ്വാമിമാർ, 6 ഗോസ്വാമിമാരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ആരാ? നന്നായിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു ആരാണ്? ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിലെ അവതാരല്ലേ? അതെ, ക്ലാസ്സിലുള്ളവർക്ക് തന്നെ തോന്നി ഇത് എന്താ മനസ്സിലായില്ലേ ചൈതന്യ മഹാപ്രഭു ആരാന്ന്? ഭഗവാൻ ശ്രീകൃഷ്ണനാണോ? അതെ, ശ്രീകൃഷ്ണന്റെ ഭക്തി രൂപത്തില് ഭക്തനായിട്ട് ഭഗവാൻ അവതരിച്ചതാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് കേട്ടോ. മനസ്സിലായി. താങ്ക് യു. മാതാജി ക്ലാസ്സിൽ കയറാറില്ലേ? ഉണ്ട്. എനിക്ക് സംശയം തോന്നുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണ എന്നാ വിചാരിച്ചിരുന്നതാ. അതെ, മാതാജിയുടെ പേരെന്താ? അവിടെ പേരെന്താ? രശ്മി. എന്നിട്ട് ഇത്രയും നല്ല പേരുണ്ടായിട്ട് ഗാലക്സി എന്നൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. പേര് എടുക്കണ ഗാലക്സി എന്നാ, മൊബൈലിന്റെ പേരാ എടുക്കുന്ന. ഹരേ കൃഷ്ണ മാതാജി. മാറ്റിട്ടോ 10 ഗ്രന്ഥങ്ങളാണോ മാതാജി? 10 ഗ്രന്ഥങ്ങളാണോ? 10 ഗ്രന്ഥങ്ങളാണ്.
നിർദ്ദേശങ്ങള് ഇങ്ങനെ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് അത് മുഴുവൻ എഴുതി റെഡിയാക്കിയതാണ് രൂപഗോസ്വാമി. 10 നിർദ്ദേശങ്ങളിൽ രൂപഗോസ്വാമിക്ക് കുറേ ഉണ്ട്. 4 ലക്ഷത്തിലധികം ശ്ലോകങ്ങളൊക്കെ ഉൾക്കൊണ്ട വലിയ വലിയ പുസ്തകങ്ങളൊക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞതും വലിയൊരു ബുക്കാണ്. അപ്പൊ അതില് ശ്രീല പ്രഭുപാദർ നമുക്ക് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്ന് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഭക്തിരസാമൃത സിന്ധു മറ്റൊരു ബുക്കാക്കി മാറ്റുക ചെയ്ത അദ്ദേഹം. അപ്പൊ അതില് ശ്ലോകങ്ങൾ വന്നിട്ടില്ല. അത് നമ്മളിപ്പോ ഭഗവത്ഗീത ഭാഗവതത്തിലൊക്കെ എന്താണ് ശ്ലോകം, അതിന്റെ വിവർത്തനം, ഭാവാർത്ഥം, അങ്ങനെയല്ല ബുക്ക് വന്നിരിക്കുന്നത്. പക്ഷെ ഭക്തിരസാമൃത സിന്ധുവില് അങ്ങനെ ഇല്ല. കാരണം വെച്ചാൽ ശ്രീല പ്രഭുപാദർ പ്രായമായിട്ടുള്ള ഒരു വ്യക്തിയല്ലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അറിയില്ലല്ലോ എത്ര നാളെ എങ്ങനെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഭക്തിരസാമൃത സിന്ധു എല്ലാവർക്കും അറിയേണ്ട ഒരു ബുക്കാണല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വേഗം ആ ശ്ലോകങ്ങൾ ഇല്ലാതെ അതിന്റെ മീനിങ് മാത്രമായിട്ടാണ് എഴുതിപ്പോയത്. അപ്പൊ ആ ശ്ലോകങ്ങൾ ഉണ്ടാവില്ല, പക്ഷെ അതിന്റെ ഭാവാർത്ഥം മീനിങ്ങുകളാണ് അതില് വിവർത്തനം വന്നിരിക്കുന്നത്. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് 4 പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ ഉണ്ട് അതില്. അത് നമ്മൾ വേറെ മെയിൻ ബുക്കിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് അത് പറഞ്ഞു തരും. കാരണം ഭക്തിക്ക് ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഭഗവത്ഗീതയിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടാവും. അത് ഏതാണ് ശ്ലോകം വരുന്നത്? അന്യാഭിലാഷിത ശൂന്യം. ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ശ്ലോകങ്ങളാണ് അതൊക്കെ. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിരാവൃത്തം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു 3-4 ശ്ലോകങ്ങൾ പറയുന്നുണ്ടാവും. നിങ്ങൾ ലെവൽ 2 ക്ലാസ്സിൽ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. ഭക്തിയുടെ നിർവചനം അല്ലേ പറയുന്നത്? അതെ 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 കറക്റ്റ്. ഭക്തിയുടെ നിർവചനം എന്ന് പറയുമ്പോൾ ആ ശ്ലോകമാണ് നമ്മൾ പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാല് അന്യാഭിലാഷിത ശൂന്യം എന്നാണ് പറയുന്നത് തന്നെ. അപ്പൊ നമുക്കത് നോക്കാം. അപ്പൊ നമ്മള് രൂപഗോസ്വാമിയാണ് അപ്പൊ ഇതിന്റെ രചയിതാവ് എന്ന് പറയാം. പിന്നെ 10 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ഈ ഉപദേശങ്ങൾ കൊടുത്തത്. അതാണ് അദ്ദേഹം ഈ ഒരു ഭക്തിരസാമൃത സിന്ധു ഒരു സിന്ധു ആക്കിയിട്ട്, ഒരു കടലാക്കിയിട്ട് നമുക്ക് തന്നത്. അപ്പോ ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആരുടെ അനുഗ്രഹം വേണം? ഈ ഗുരുപരമ്പരയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊരു കടലാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ ഓൾറെഡി. ഭക്തി രസ അമൃത സിന്ധു. ഭക്തിരസമാകുന്ന അമൃത് ഒരിക്കലും നശിക്കാത്ത ആ ഭക്തിരസത്തിന്റെ ഒരു കടലാണിത്. അപ്പൊ ആ കടലിൽ നിന്ന് ഒരു തുള്ളിയെങ്കിലും നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ആരുടെ അനുഗ്രഹം വേണം? ആ ഗുരുപരമ്പരയുടെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് സാധിക്കുള്ളൂ. കാരണം ഭക്തി പെട്ടെന്ന് കിട്ടില്ല അല്ലെ. ഭഗവാൻ മുക്തി തരും ചോദിച്ചാല്, പക്ഷെ ഭക്തി പെട്ടെന്ന് തരില്ല. എന്തുകൊണ്ടാണ് ഭക്തി തരാത്തത്? ഭഗവാൻ പ്രിയപ്പെട്ട ഭഗവാന് എന്തുകൊണ്ടാണ് ഭക്തി തരാത്തത്? പെട്ടവർക്ക് മാത്രമേ ഭക്തി നൽകൂ. എന്തുകൊണ്ടാണെന്നാലും തരാത്ത? ആ പ്രിയപ്പെട്ടവരിൽ എന്ത് പെടാത്തത്? ഭക്തി എന്തുകൊണ്ടാണ് നമുക്ക് തരാത്തത്? പെട്ടെന്ന് കൊറേ കടമ്പകളുണ്ട്. മുക്തിക്കും കടമ്പകളുണ്ട്. പക്ഷെ എന്നാലും ഭക്തൻ ഭഗവാൻ പെടുന്നോണ്ടാണ് മായയില് പെടുന്നോണ്ടാണ്. അല്ല, മുക്തി എന്താ പറയാ, മുക്തിയും ഭക്തിയും ഒക്കെ വന്നാൽ മായൊക്കെ കഴിഞ്ഞു പോയല്ലോ. അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ എത്തുന്നത്. എന്നിട്ടും ഭഗവാൻ നമുക്ക് മുക്തി തരും, ഭക്തി പെട്ടെന്ന് തരില്ല. എന്താണ്? അതായത് ഭക്തി കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കിട്ടും ഭഗവാൻ. നാമജപത്തിൽ കൂടെ സത്സംഗം നാമജപം അതിൽ കൂടെയൊക്കെ ഭക്തി. അതൊന്നല്ല. എന്താ കാരണം വെച്ചാല് ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തി ഒരു ഭക്തന്റെ ദാസനാണ് ഭഗവാൻ അല്ലേ. ഭക്തി എത്തിക്കഴിഞ്ഞാൽ ഭക്തന് വേണ്ടിട്ട് എന്തും ആര് ചെയ്യും? ഭഗവാൻ ചെയ്യും അല്ലേ. അപ്പൊ പെട്ടെന്ന് നമുക്ക് എന്ത് തരില്ല? ഭഗവാൻ ഭക്തി തരില്ല, മുക്തി തരും. കാരണം ഭക്തനെ പിന്നെ ആരാണ്? ഭക്തി കൊണ്ട് ഭഗവാനെ നമുക്ക് വിലക്ക് മേടിക്കാനായിട്ട് സാധിക്കും. ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാനെ വിലക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പെട്ടെന്ന് എന്ത് തരില്ല നമുക്ക്? ഭക്തി തരില്ല. മുക്തി തരും, ഭക്തി നമുക്ക് കിട്ടില്ല. മുക്തി വേണമെങ്കിൽ നമുക്ക് കിട്ടും, പക്ഷെ ഭക്തന്മാർ ഒരിക്കലും എന്ത് ആഗ്രഹിക്കുന്നില്ല? മുക്തി ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഭക്തി മാത്രം മതി. അവര് മുക്തി വേണ്ട, അവർക്ക് ഭക്തി മതി എന്നാണ് ഭക്തന്മാര് പറയുന്നത്. പക്ഷെ ഭഗവാനാണെങ്കിലോ അത്രയും നോക്കിയിട്ടേ ഭക്തി തരുള്ളൂ നമുക്ക്. മനസ്സിലായിണ്ടോ? ഭക്തി കിട്ടാൻ അതുകൊണ്ടാണ് നമ്മൾ വളഞ്ഞ വഴി പിടിക്കുന്നത്, രാധാറാണിയുടെ ത്രൂ പോകുന്നത്. മനസ്സിലായോ? അപ്പൊ അത്രയും. പിന്നെ വന്നിട്ട് ഒന്നും കൂടെ എന്തുകൊണ്ട് തരുന്നില്ല എന്നുള്ളത് ഒന്നും കൂടെ കാരണം എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തി കൊണ്ട് ഭഗവാനെ വിലക്ക് മേടിക്കാൻ സാധിക്കും നമുക്ക്.
ഭക്തിയിലൂടെ മാത്രം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, ഭക്തിയിലൂടെ മാത്രമേ എന്നെ അറിയാൻ സാധിക്കുള്ളൂ, ഭക്തിയിലൂടെ മാത്രമേ എന്നെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നില്ലേ. ആ ഭക്തിയിലൂടെ മാത്രമേ ഭക്തിയിലൂടെ ഭഗവാനെ വിലക്ക് മേടിക്കാൻ സാധിക്കും. അതായത് ഇപ്പൊ അർജുനന്റെ പാർത്ഥന്റെ സാരഥിയായിരുന്നു ഭഗവാൻ അല്ലെ. അതായത് ഭക്തന്റെ ദാസനാവേണ്ടി വരും അല്ലേ, ഭക്തി കിട്ടിക്കഴിഞ്ഞാ ഭഗവാൻ ദാസനാകും, ഭഗവാന് സന്തോഷമാണ് ഭക്തന്മാരുടെ ദാസനാകാനായിട്ട്. പക്ഷെ അതിനുള്ള ക്വാളിറ്റി നമുക്കുണ്ടോന്ന് ആര് ചെക്ക് ചെയ്യും? ഭഗവാൻ ചെക്ക് ചെയ്യും. മുക്തി കിട്ടും, പക്ഷെ ഭക്തനാകണമെങ്കിൽ ഭഗവാൻ വിചാരിക്കുക എന്താണ് അത്രേ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമുക്ക് ഭക്തി കിട്ടുന്നത്. അപ്പൊ പെട്ടെന്ന് ഭക്തി തരില്ല, മുക്തി നമുക്ക് കിട്ടും. മനസ്സിലായോ? അത് പഠിച്ചിരുന്നല്ലോ മാതാജി, അനന്യ ഭക്തി ഉത്തമ ഭക്തിയാ കൂടെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു അന്ന് പ്രഭുജി. അതൊക്കെ പറഞ്ഞത് ഓർമ്മ കിട്ടിയില്ല. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാ? പറയണ്ട എന്തെങ്കിലും? എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല ഒന്നും പറഞ്ഞില്ല. മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവത്ഗീതയില് ബൈഹാർട്ട് പഠിക്കാനുള്ള ശ്ലോകങ്ങൾ പറഞ്ഞുതരാന്ന്. ഇവിടെ പറഞ്ഞിരുന്നു ഞാൻ? പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയോ കുറച്ച് ശ്ലോകങ്ങളുണ്ട്, അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ഞാൻ മാതാജിക്ക് ഇട്ടുണ്ടോ? മാതാജി ഷീജ മാതാജി ഉണ്ട് മാതാജി 18 ശ്ലോകം. ഞാനത് അന്നേരം ചോദിച്ചവർക്കൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് മാതാജി. ചോദിച്ചവർക്ക് ഗ്രൂപ്പിലിടാണ് വിചാരിച്ചത്. ഞങ്ങൾ ഇതുവരെ മാതാജിയോട് കിട്ടിയിട്ടില്ല എന്നാ വിചാരിച്ചത്. അല്ല, പഠിക്കണം നിർബന്ധമല്ല, ആഗ്രഹമുള്ളവർക്ക് പഠിക്കട്ടെ. ഇനി അത് കാണുമ്പോൾ എല്ലാം പഠിക്കാൻ ആഗ്രഹമുണ്ട്. ആഗ്രഹമുള്ളവർ പഠിച്ചോളൂ കേട്ടോ. ചോദിച്ച എല്ലാവർക്കും ഇട്ട് കൊടുത്തു മാതാജി. കാരണം ഗ്രൂപ്പിലിടാൻ ഇതുകൊണ്ടായിരിക്കും. കാരണം ഇനി അത് കാണുമ്പോ പേടിക്കണ്ടല്ലോ, അയ്യോ ഈ ശ്ലോകങ്ങൾ ഇനി പഠിക്കണ്ടേ എന്ന് വിചാരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇല്ല അങ്ങനെയില്ല. സന്തോഷമുള്ളൂ പഠിക്കാൻ. അപ്പൊ സാരമില്ല, പഠിക്കാൻ സന്തോഷമാണെങ്കിൽ നിങ്ങൾ പറയണ്ട, ഞാൻ എന്തൊക്കെ തരാം നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. ഇന്നലെ തന്നെ ഹരേ കൃഷ്ണ ഗ്രൂപ്പ് മാറിയൊക്കെ കേറുന്നേ, ഇപ്പൊ കൺഫ്യൂഷൻ ആവണ്ടെന്ന് എഴുതിയിട്ടാ ഞാൻ ഇടാഞ്ഞേ. അന്ന് ചോദിച്ചെല്ലാവർക്കും ഇട്ട് കൊടുത്ത്. കുഴപ്പമില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഷീജ മാതാജി ഞങ്ങൾക്കൊന്ന് ഇട്ടരണേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് സ്ലൈഡിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി നോക്കിയിട്ട് രൂപഗോസ്വാമിയെ കുറിച്ച് എന്നിട്ട് നമുക്ക് പോകാം, അധ്യായത്തിലേക്ക് കിടക്കാം. പറയുന്നതില് സ്പീഡ് കൂടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവായി ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ ട്ടാ. ചൈതന്യ പ്രഭുവിനെ പറ്റിയിട്ട് ഒരു ഭാഷണം ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഇതല്ലോ സ്ലൈഡ് ഇല്ലേ, ഞാൻ പറഞ്ഞുതരാം. സ്റ്റാർട്ടിങ് അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. എന്ത് സ്റ്റാർട്ടിങ് ആണല്ലോ ഇവള്? നമുക്ക് സ്റ്റാർട്ടിങ് ആണല്ലോ, അതിന്റെ കാണുന്നില്ല, നോക്കട്ടെ. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ മാതാജി? ഇല്ല, ഇൻട്രൊഡക്ഷനിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, നോക്കിയിട്ട് പറഞ്ഞുതരാം. അന്ന് പറഞ്ഞില്ലേ കസ്തൂരി തിലകം, അത് ശ്രീകൃഷ്ണ കർണാമൃതത്തിലുള്ളത് തന്നെയാ. സർഗം 2 108 ശ്ലോകമാണ്. ഞാൻ അത് കണ്ടുപിടിച്ചു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ നമ്മള് ഇത് എന്താ പറയാ, ഭക്തിരസാമൃത സിന്ധു തുടങ്ങുമ്പോ ഷഡ്ഗോസ്വാമിമാർക്ക് പ്രണാമം ചെയ്തുകൊണ്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. അപ്പോൾ ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതില് ഫസ്റ്റ് ഷഡ്ഗോസ്വാമിമാർക്ക് പ്രണാമ മന്ത്രം ചെയ്യുന്നതാണ് സമർപ്പണം.
ഫസ്റ്റ് സമർപ്പണം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. വൃന്ദാവനത്തിലെ ഷഡ്ഗോസ്വാമിമാർക്ക് സമർപ്പണം ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പൊ പ്രാർത്ഥനയാണത്, ചൊല്ലാം, കേട്ടോളൂ. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാർക്കുള്ള ഷഡ്ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാ ശാസ്ത്ര വിചരണൈകരിമ്പുടോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യേ ശരണ്യാകരോ രാധാ കൃഷ്ണ പാദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ സുരൂപ സനാതന രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. അതായത് ഇവിടെ എന്താ പറയുന്നത്, ഷഡ്ഗോസ്വാമിമാരായിട്ടുള്ള സനാതന ഗോസ്വാമി, രൂപഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥദാസ, ജീവഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ഈ 6 ഗോസ്വാമിമാർക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ 6 ഗോസ്വാമിമാർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. എങ്ങനെയാണ് അവര് നാനാ വേദശാസ്ത്രങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നതിൽ അവർ വൈവിധ്യം കാഴ്ചവെച്ചു. അപ്പൊ നമുക്ക് ഈ ശാസ്ത്രങ്ങളൊക്കെ സൂക്ഷ്മമായിട്ട് അപഗ്രഥിക്കുന്നതില് വൈവിധ്യം ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് സ്ലൈഡ് ഇടുവോ ശ്ലോകത്തിന്റെ? സ്ലൈഡ് പറ്റുന്നില്ല മാതാജി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു നോക്കിയത്. ഇതില് റിപ്പീറ്റേഷൻ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ മാതാജി. ഇതില് അത് അതുണ്ട്, അത് ശ്രീ നോക്കണ്ട, രഘുനാഥ അത് നോക്കണ്ട മാതാജി, അത് വിട്ടിട്ടാ മതി ട്ടോ, സാരില്ല. മാതാജി കേട്ടില്ല മാതാജി? പുസ്തകം ഇല്ലാത്തത് കൊണ്ടാണ് ഹരേ നിഷ കൃഷ്ണ. ബുക്ക് വാങ്ങും നിഷ, എന്താ വാങ്ങാത്തെ? സ്ലൈഡ് ഇടാൻ പറഞ്ഞത്. അല്ല, ഇതിന്റെ സ്ലൈഡ് ഇപ്പൊ ഞാനിപ്പോ ഇത് ഞാൻ നോക്കുമ്പോ PPT ആണിത്, PDF അല്ലത്. അപ്പൊ ഒരു സമയം, ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ വേറെ ഉണ്ടോന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാനായിട്ട്. പുസ്തകത്തിലുണ്ടോ ശ്ലോകം? ഉണ്ട്, ഉണ്ട്. എത്രാമത്തെ പേജിലാണെന്ന് തുടക്കം പറയാമോ? തന്നെ സ്റ്റാർട്ടിങ്ങില് സമർപ്പണത്തിന് താഴെ പേജ് നമ്പർ ഇല്ല. ഷഡ്ഗോസ്വാമിമാരുടെ പദത്തിന് താഴെ. നാനാശാസ്ത്ര വിചാരണേ സെക്കൻഡ് പേജ് പേജ്. നമ്പർ ഇല്ല. വിചാരണേ ഫസ്റ്റ് പേജിൽ തന്നെ. നാനാശാസ്ത്ര വിചാരണൈക നിപുണവോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യൗ ശരണ്യാകരൗ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവ ഗോപാലകൗ. കണ്ടു. നന്നായിട്ട് വായിച്ചു, നന്നായിട്ട് തെറ്റാതെ വായിച്ചു കേട്ടാ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചോദിച്ചത് നന്നായി. വേറെ എടുക്കണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ ട്ടാ. എടുത്തോ. ഷീജ മാതാജി ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കാം മാതാജി. ഓക്കെ മാം. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്, ലക്ഷ്യത്തോടെ വെളിപ്പെടുത്തപ്പെട്ട എല്ലാ ഗ്രന്ഥങ്ങളും സൂക്ഷ്മമായി പഠിക്കുന്നതിൽ അതിവിദഗ്ധരായവർ അങ്ങനെ 3 ലോകങ്ങളിലും ബഹുമാനിക്കപ്പെടുന്നു. അവർ അഭയം പ്രാപിക്കേണ്ടതാണ്. കാരണം അവർ ഗോപികമാരുടെ മാനസികാവസ്ഥയിൽ ലയിച്ചു രാധയുടെയും കൃഷ്ണന്റെയും അതീന്ദ്രിയ സ്നേഹ സേവനത്തിൽ വ്യാപൃതരായിരുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെയും രാധാറാണിയുടെയും സേവനത്തില് വ്യാപൃതരായിരിക്കുന്നവരാണ് ഈ 6 ഗോസ്വാമിമാരും. ഇവിടെ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഒന്നും കൂടി പറയാം. 1489 ഒരു സരസ്വതി ബ്രാഹ്മിൻ ഫാമിലിയാണ് രൂപഗോസ്വാമി ജനിച്ചത്. അപ്പൊ അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്നു, നവാബ് ഹുസൈൻ ഷായുടെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. പിന്നെ ആദ്യമായിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നത് എവിടെയാണ്? രാമകേളി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. രണ്ടാമത്തെ മീറ്റിംഗ് ആണ് എവിടെ നടക്കുന്നത്? പ്രയാഗിൽ നടക്കുന്നത്. രണ്ടാമത്തെ മീറ്റിംഗ് ആണ്. അവിടെ വെച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭു ഈ പറഞ്ഞ ഉപനിർദ്ദേശങ്ങളൊക്കെ 10 ദിവസം കൊണ്ട് ആ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത്. അദ്ദേഹം രസാചാര്യൻ എന്നാണ് ആരറിയപ്പെടുന്നത്? രൂപഗോസ്വാമി അറിയപ്പെടുന്നത്. അദ്ദേഹം ആരാധിച്ചിരുന്ന വിഗ്രഹം ഗോവിന്ദ്ജിയുടെ വിഗ്രഹമാണ്. അദ്ദേഹം
അദ്ദേഹത്തിന്റെ എന്താ പറയുക രചനകളാണ് ഉപദേശാമൃതം, പിന്നെ വിദഗ്ധ മാധവ, ലളിത മാധവ, ഭക്തിരസാമൃത സിന്ധു പോലുള്ള ഗ്രന്ഥങ്ങള്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സോപതാന്തികം. ചൈതന്യ ഭഗവാന്റെ ഹൃദയാഭിലാഷം നിറവേറ്റാനുള്ള ദൗത്യം സ്ഥാപിച്ച രൂപഗോസ്വാമി എനിക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകുക. ശിഷ്യന്മാർക്ക് സഹോദരന് പറഞ്ഞു കൊടുത്തോളാണ്. ആർക്ക്? ഇതാണ് നമ്മൾ അതിൽ പറഞ്ഞത്. ഇനി അടുത്തത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം, രൂപഗോസ്വാമിക്ക് കൊടുത്ത ഉപദേശത്തിൽ എന്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത് എന്നാണ് ഇവിടെ ഇതിൽ പറയുന്നത്. എന്താണ് പറയുന്നത്? ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം രൂപഗോസ്വാമിയോട് കൃഷ്ണനെ കുറിച്ചുള്ള പരമസത്യം, ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള സത്യം, അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചുള്ള സത്യം, അങ്ങനെ 3 തരത്തിൽ പറയുന്നത്. ഒന്ന് അതായത് കൃഷ്ണതത്വം, ഭക്തി തത്വം, രസതത്വം. അതാണ് രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്നത്. ഏതൊക്കെയാണ്? കൃഷ്ണതത്വം, ഭക്തി തത്വം, രസതത്വം. അതാണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്താണ് ഇവിടെ? കൃഷ്ണതത്വം എന്താണ്? രസതത്വം എന്താണ്? ഭക്തി തത്വം എന്താണ്? എന്താണ് കൃഷ്ണതത്വം? പറയാൻ പറ്റും നമുക്ക്? എന്തായിരിക്കും? ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണോ? അതെ, അതായത് ഭഗവാൻ സ്വയം കൃഷ്ണനാണ്, ഭഗവാനാണ്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറയുന്നത്. അതായത് ഭാഗവതത്തിൽ ഒരു ശ്ലോകം പറയണില്ലേ, 1-ാമത്തെ സ്കന്ധത്തില് ഭഗവാൻ എല്ലാ അവതാരങ്ങളും ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞൊരു ശ്ലോകം ഉണ്ടല്ലോ ഭാഗവതത്തിൽ പറയുന്നത്. ജന്മാതിസ്യാണോ മാതാജി? ജന്മാതിസ്യ അല്ല. ഏരേ ചായംശ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. അതായത് ഭഗവാൻ എല്ലാ അവതാരങ്ങളും ആരിൽ നിന്നാണ് വരുന്നത്? സർവ്വ അവതാരങ്ങളും പൂർണ്ണാധികാരമുള്ള പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളുമാണ് ഭഗവാൻ. എന്നാൽ ഭഗവാൻ ആരാണ്? യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് പറയുന്നത്. എല്ലാ അവതാരങ്ങളും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഭഗവാൻ എന്താണ്? പൂർണ്ണ അംശമാണെന്ന് പറയുന്ന ശ്ലോകം 1-ാമത്തെ സ്കന്ധത്തില് 3-ാമത്തെ അധ്യായത്തിലെ 28-ാമത്തെ ശ്ലോകം. അതായത് ഭഗവാൻ കൃഷ്ണൻ സ്വയം ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നത്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, അതാണ് കൃഷ്ണതത്വം. മറ്റുള്ള എല്ലാ അവതാരങ്ങളും, നാരായണനും മറ്റുള്ള എല്ലാ അവതാരങ്ങളും ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വരുന്നതാണ്. കൃഷ്ണൻ പരിപൂർണ സ്വരൂപനാണ് ഭഗവാൻ. അതാണ് എന്ത് പറയുന്നത്? കൃഷ്ണതത്വത്തില് പറയുന്നത്. ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് കൃഷ്ണതത്വം. 2-ാമത്തത് ഭക്തിതത്വം. ഭക്തിതത്വം എന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് പറയാം? ഭക്തിയുടെ നിർവചനം നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നുണ്ട്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. ഒരു മിനിറ്റ് ഇതിലുണ്ടാവുമല്ലോ. ഭക്തിരുത്തമ. ഇതിലില്ല. ഇതാണ് ഭക്തിതത്വം എന്ന് പറയുന്നത്. അന്യാഭിലാഷിത ശൂന്യം. നമുക്ക് എന്തില്ല? ഒരു അഭിലാഷങ്ങളും ഇല്ല, അന്യമായിട്ടുള്ള വേറൊരു അഭിലാഷവും ഇല്ല. കർമ്മം ആദ്യ അനാവൃതം, ജ്ഞാനോ കർമ്മോ അതൊന്നും ഇല്ലാതെ നമുക്ക് എന്ത് വേണം? ആനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. നമുക്ക് എന്ത് മാത്രമേ ഉള്ളൂ? കൃഷ്ണൻ അനുകൂലമായിട്ട് ചെയ്യാം. അത് മാത്രമാണ് എന്ത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത്. ഒരു അഭിലാഷങ്ങളും നമുക്ക് ഒന്നിനെ കുറിച്ചും ഇല്ലാതെ നമുക്കവിടെ ജ്ഞാനം നേടാനോ കർമ്മം ചെയ്തിട്ട് കർമ്മഫലം ആഗ്രഹിക്കുക അങ്ങനത്തെ യാതൊന്നും നമുക്കില്ല. നമുക്ക് എന്തുമാത്രമേ ലക്ഷ്യമുള്ളൂ? കൃഷ്ണൻ അനുകൂലമായിട്ട് എല്ലാതും എങ്ങനെയാണ്? ഭഗവാൻ അനുകൂലമായിട്ട് ചെയ്യുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. അതാണ് ഭക്തിയുടെ നിർവചനം എന്ന് പറയുന്നത്. അതാണ് പറയുന്നത്. നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല. എന്ത്? ഭഗവാൻ അനുകൂലമായ രീതിയിൽ നമ്മൾ പ്രവൃത്തി ചെയ്യുക. ഭഗവാൻ അനുകൂലമായിട്ട് ചെയ്യുക, പ്രതികൂലമായിട്ടും ചെയ്യുക. പ്രതികൂലമായിട്ട് ചെയ്യുന്ന ആരാണ്? നമുക്കറിയാവോ? ആരാ പ്രതികൂലമായിട്ട് ഭഗവാന് വിശ്വാസമില്ലാത്തത്? ഭഗവാന് വിശ്വാസമില്ലാത്തത്. പ്രതികൂലമായിട്ട് ഭഗവാൻ, അതായത് ഭഗവാൻ അനുകൂലമായെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുക അല്ലെ. പ്രതികൂലമായിട്ട് ഭഗവാനെ ചിന്തിക്കുന്നവരുണ്ട്. ആരാണത്? ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ?
കംസൻ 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 കംസനും ഭഗവാൻ ഓർക്കുന്നുണ്ട്, പക്ഷെ അനുകൂലമായിട്ടല്ല ഓർക്കുന്നത് അല്ലെ, പ്രതികൂലമായിട്ട്. എങ്ങനെ കൊല്ലാം ഭഗവാൻ എങ്ങനെ കൊല്ലാം എന്നാണ് എപ്പോഴും ആര് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? കംസനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതെ അതെ. അപ്പൊ അവര് ഭഗവാൻ അനുകൂലമല്ല, പക്ഷെ പ്രതികൂലമായിട്ടാണ് അവരും ഭഗവാൻ ഓർക്കുന്നുണ്ട്, പക്ഷെ ഒരു ഭക്തൻ ഓർക്കുന്ന രീതിയിലല്ല ആര് ഓർക്കുന്നത്? കംസൻ ഓർക്കുന്നത്. അതാണ് ഭക്തി തത്വം. ഇനി രസതത്വം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ടുള്ള ആ രസം, ബന്ധത്തിന്റെ ഒരു രസം. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഏതൊക്കെയാണ്? ശാന്തരസം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, ഇല്ലേ? അതെ അതെ. ഓ പഠിച്ചിട്ടുണ്ട്. അതാണ് 5 രസം. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് കൃഷ്ണതത്വം, രസതത്വം, ഭക്തി തത്വം. ഈ 3 കാര്യങ്ങളാണ് ആർക്ക് പറഞ്ഞു കൊടുത്തത്? രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തത്. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഇത് അതീന്ദ്രിയമായ ജ്ഞാനത്തെ കുറിച്ച് കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിൽ പ്രചോദിതനായത്. അപ്പൊ അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് വേണ്ട. ഹരേ കൃഷ്ണ മാതാജി, അതൊന്ന് പെട്ടെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു. കൃഷ്ണതത്വം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ഭക്തിതത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാൻ കൃഷ്ണനാണ്, സ്വയം ഭഗവാനാണ്. കൃഷ്ണൻ സ്വയം ഭഗവാനാണെന്ന് പറയുന്നത് കൃഷ്ണതത്വം, സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ. ഭക്തിതത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധ ഭക്തിയിലൂടെ നമുക്ക് എവിടേക്ക് എത്താം? പ്രേമഭക്തിയിലേക്ക് എത്താൻ സാധിക്കുന്നത് ഭക്തിതത്വം. രസതത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനുമായിട്ടുള്ള ഒരു രസത്തില് എന്താ പറയാ, 5 രസങ്ങളുണ്ടല്ലോ, ആ രസത്തിലേക്ക് എത്തി നമ്മൾ എവിടേക്ക് എത്തുന്നത്? പ്രേമബന്ധത്തിൽ എത്തുന്നത്, മാധുര്യ രസത്തിലേക്ക് എത്തുന്നത്. അതാണ് രസതത്വം. മാതാജി, ഒരു ഭക്തൻ എന്ന് പറഞ്ഞ എന്താ? ഒരു ഭക്തൻ ഭക്തിതത്വം ഒന്നും കൂടെ പറയൂ മാതാജി, ഇത്തിരി സ്പീഡ് കൂടിപ്പോയി. ഭക്തിതത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭക്തി, ശുദ്ധ ഭക്തി വഴി നമുക്ക് എവിടേക്ക് എത്താം? പ്രേമഭക്തിയിലെത്താം. ഭഗവാൻ വഴി, ഭഗവാന്റെ ശുദ്ധ ഭക്തി വഴി പ്രേമഭക്തിയിലെത്താം. കാരണം ഭക്തിയുടെ തലങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാല് നമുക്ക് എന്തറിയാം? ഭക്തിയുടെ തലങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഏതൊക്കെയാണ്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അപ്പൊ എവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്? പ്രേമത്തിലേക്ക് എത്തേണ്ടത് അല്ലെ? പ്രേമ സ്റ്റേജിലേക്കല്ലേ നമുക്ക് എത്തേണ്ടത്? അപ്പൊ അത് തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ആ ഭക്തിയുടെ ശ്രദ്ധയിൽ നിന്ന്, ഭഗവാനിലുള്ള വിശ്വാസത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. മാതാജി ഒരു സംശയമുണ്ട്. ഈ ഭക്തൻ എന്ന് പറഞ്ഞ എന്ത് സാധാരണ മനുഷ്യരെയാണ് ഉദ്ദേശിക്കണേ? അല്ല, സാധാരണ മനുഷ്യരല്ല, ഭക്തിയുള്ളവരെയാണ് ഭക്തൻ എന്ന് പറയുന്നത്. ശരി ശരി ശരി. നടക്കുന്ന ആള്, ഭഗവാന് വേണ്ടിയിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഭക്തൻ എന്ന് പറഞ്ഞാല് നമ്മള് പറഞ്ഞാല് നിർവചനം എന്താണ് പറഞ്ഞത്? ഒന്നുകൂടി പറയാമോ ഭക്തിയുടെ നിർവചനം? ഭക്തിയുടെ നിർവചനം ഭക്തിയുടെ നിർവചനം അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദിനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് വെച്ചാല് ഭഗവാൻ അനുകൂലമായ രീതിയിൽ നമ്മൾ എപ്പോഴും സേവനം ചെയ്തുകൊണ്ട് പോകുന്നത്. അത് നിങ്ങളെ ഭഗവത്ഗീതയിൽ ആ ശ്ലോകം വരുന്നുണ്ട് ഇടയ്ക്ക്. അപ്പൊ അതൊന്നും എടുത്ത് നോക്കിക്കഴിഞ്ഞാല് അത് നോട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. കൃഷ്ണന് അനുകൂലമായി മറ്റ് അഭിലാഷണങ്ങളൊന്നും ഇല്ലാതെ ചെയ്യുന്ന സേവനം, അതാണ് എന്ന് പറയുന്നത് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയിൽ ഏറ്റവും ഉത്തമം. ഇനി ഇതില് ഭക്തിരസാമൃത സിന്ധുവിനെ ഇനി നോക്കട്ടെ, ഇത് മിനിറ്റ്, ഇതൊന്നും നിങ്ങൾക്ക് പിന്നെ പഠിക്കാം. ഇത് പറയുന്നു. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവിലാകെ 19 അധ്യായമാണ് ആകെ ഉള്ളത്. 19 അധ്യായത്തില് ഇൻട്രൊഡക്ഷനും 1ാമത്തെ അധ്യായം ഏതിൽ വരുന്നതാണ്? സാമാന്യ ഭക്തിയിലാണ് വരുന്നത്. ഒന്നാമത്തെ ഇപ്പൊ 4 തരത്തിൽ പറഞ്ഞൂടെ, ഭക്തി 4 തരത്തിൽ കണ്ടു. ഒന്ന് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, 4 തരത്തില്. അപ്പൊ അതില് സാമാന്യ ഭക്തിയിലാണ് ഇൻട്രൊഡക്ഷനും 1ാമത്തെ അധ്യായവും സാമാന്യ ഭക്തിയും, 2 മുതൽ 16 വരെയുള്ള അധ്യായം സാധനാ ഭക്തിയും, 17, 18 അധ്യായം ഭാവഭക്തി, 19ാമത്തെ അധ്യായം പ്രേമഭക്തി. അപ്പൊ നമ്മള് ഇതിലിപ്പോ ആദ്യം നമുക്കറിയണം, അപ്പൊ എന്താണ് സാമാന്യ ഭക്തി എന്ന് പറഞ്ഞാല്? സാമാന്യ ഭക്തി എന്താണെന്ന് നമുക്കറിയണം. അപ്പൊ സാമാന്യ ഭക്തി എന്ന് വെച്ചാല് നമുക്ക് എന്താ പറയാ, സാധാരണ
ആരംഭഘട്ടത്തിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഭക്തി, അതിന് നമുക്ക് എന്ത് പറയാം, സാമാന്യ ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഒന്നുകൂടി പറഞ്ഞാൽ നമുക്കിപ്പോ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ഇഷ്ടം, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഇഷ്ടം, അമ്പലത്തിൽ പോയിട്ട് ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ഇഷ്ടം, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നാമം ജപിക്കും, ഇടയ്ക്ക് ഭഗവാനെ കീർത്തിക്കും, അതൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ നമുക്ക് അപ്പോഴും എന്തില്ല, മുഴുവനായിട്ട് അത് അങ്ങോട്ട് വിശ്വാസമില്ല, പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നുമില്ല. നമുക്ക് സമയമുള്ളപ്പോൾ നമ്മൾ ചെയ്യുന്നു, ഇടയ്ക്കൊക്കെ നമ്മൾ ചെയ്യും, പക്ഷെ എന്നാലും അത് എങ്ങനെയല്ല, പൂർണ്ണമായിട്ട് അത് ഉറച്ചതല്ല. മനസ്സിലായോ സാമാന്യ ഭക്തി എന്താണെന്ന്? ഇപ്പൊ നമ്മളിപ്പോ പോകുന്ന വഴിയിൽ ഒരു അമ്പലം കണ്ടപ്പോ നമ്മൾ കൈകൂപ്പി തൊഴുകും, പക്ഷെ നമ്മളത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളുകൊണ്ടല്ല, നമ്മളതിങ്ങനെ ഒരു റുട്ടീൻ പോലെ അല്ലെങ്കിൽ നമുക്കതിങ്ങനെ ചെയ്തു പോണു. പക്ഷെ നമുക്കതിൽ ഫുള്ള് എന്തില്ല, വിശ്വാസമൊന്നും ഉണ്ടാവണമെന്നില്ല, ഭയങ്കര വിശ്വാസമൊന്നും ഇല്ല. പൊതുവായിട്ട് നമ്മളിങ്ങനെ ഭയവും ഭക്തിയും ഒക്കെ കലർന്നിട്ട് ഉള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ചെയ്തു പോകുന്നത്, അതാണ് സാമാന്യ ഭക്തി എന്ന് പറയുന്നത്. അധികാരി അല്ലേ? മനസ്സിലായോ സാമാന്യ ഭക്തി? ഓക്കെ സർ. ഓക്കെ. ഇപ്പൊ നമ്മൾ വഴിപാടുകൾ നടത്തുന്നത്, ഉത്സവങ്ങളിൽ പോയി പങ്കെടുക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ എന്താണ്, സാമാന്യ ഭക്തിയാണ് എന്ന് നമുക്ക് പറയാം. നമ്മളിപ്പോ നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കും ഒക്കെ ചെന്ന് പ്രാർത്ഥിക്കുന്നു, നമ്മൾ അങ്ങനെ അതൊക്കെ നമുക്ക് എന്ത് പറയാം, ഭക്തിയുടെ തുടക്കം അല്ലേ മാതാജി? അതെ, ഭക്തിയിലെ അത് ഇത് എല്ലാവരിലും ഉണ്ടാവും. ഈ സാമാന്യ ഭക്തിയിലെ നമുക്കൊക്കെ മനസ്സിലായിട്ടുള്ളതാണല്ലേ, ഇത് പറയുമ്പോൾ നമുക്കറിയാം സാമാന്യ ഭക്തി എല്ലാവരിലും ഉണ്ടാകാം അല്ലേ? ഹരേ കൃഷ്ണ. അതാണ് സാമാന്യ ഭക്തി. ഇനി രണ്ടാമത്തത് സാധനാ ഭക്തി. സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ എന്തായി, അത് കുറച്ചും കൂടെ ഒരു സിസ്റ്റമാറ്റിക് ആയി നമ്മളവിടെ. അതായത് നമ്മള് സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് നമ്മള് ഒരു പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ അഭ്യസിക്കുന്ന ഒരു ഘട്ടമാണ് എന്ത്, സാധനാ ഭക്തി എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ആചാര്യൻ ആരെങ്കിലും നമ്മളടുത്ത് പറയുന്നത് അനുസരിച്ച് നിയമാനുസൃതമായിട്ട് നമ്മൾ അഭ്യസിച്ച് ചെയ്യുന്ന ഒരു ഭക്തിയാണ് എന്ത്, സാധനാ ഭക്തി. നമ്മളിപ്പോ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, നാമം ജപിക്കണം, മംഗളാരതി അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ സ്വയം എന്ത് ആക്കി കൊണ്ടുവരണം, ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ പരിശീലിച്ച് നമ്മൾ ചെയ്തു കൊണ്ടുവരുന്ന ഭക്തിയാണ് എന്ത്, സാധനാ ഭക്തി എന്ന് പറയുന്നത്. സാധനാ ഭക്തി എന്ന് വെച്ചാൽ അഭ്യസിച്ച് നമ്മൾ കൊണ്ടുവരുന്നത്, അതാണ് അഭ്യാസ ഘട്ടം എന്ന് പറയാം. നമുക്ക് അതിനെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞ ഭക്തി ഏതാ മാതാജി? ഹരേ കൃഷ്ണ. ആദ്യം പറഞ്ഞത് സാമാന്യ ഭക്തി. സാമാന്യ ഭക്തി. രണ്ടാമത്തത് സാധനാ ഭക്തി. രണ്ടാമത്തതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ സാധനാ ഭക്തിയും സാമാന്യ ഭക്തിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായി? എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി മാതാജി. സാധന ഭക്തി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ? നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് ഒരാൾ പറഞ്ഞേ, എന്നിട്ട് അതായത് നമ്മൾ ഈ സംഗീതമൊക്കെ ചെയ്യുമ്പോൾ പറയല്ലോ രാവിലെ സാധന ചെയ്യണമെന്ന്, അപ്പൊ അത് അങ്ങനെയുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സാമാന്യ ഭക്തി എന്താണ്? സാമാന്യ ഭക്തി എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ നമ്മൾ ഉറച്ചിട്ടുണ്ടാവാത്തൊരു ഉത്സവങ്ങളിലേക്ക് പോകാം, പൂജയ്ക്ക് പോവും, അങ്ങനെയൊക്കെ ചെയ്യുന്നത് സാമാന്യ. മറ്റു നമുക്ക് ഉള്ളില് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വാസം വരാതെ നമ്മൾ ചെയ്യുന്നത് സാമാന്യ ഭക്തി. സാധനാ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ഒരു ഗുരുവിന്റെ അടുത്തുനിന്ന് എന്ത് ചെയ്യണം എന്നുള്ളത് അഭ്യസിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഇതാണ് സാധനാ ഭക്തി. അതായത് സാമാന്യ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്, ഭഗവാനോടുള്ള ഒരു വിശ്വാസം. നമുക്ക് ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് പാപം കിട്ടോ അല്ലെങ്കിൽ കോപിക്കോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ പേടിച്ച് ചെയ്യാണ്. നമുക്ക് അതിൽ ഭയങ്കര ഫുള്ള് വിശ്വാസം ഇല്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളെ ജീവിതത്തിൽ നമുക്ക് സുഖം ഉണ്ടാവാനായിട്ട് ഐശ്വര്യം ഉണ്ടാവാനായിട്ട് ഇതൊക്കെ ചെയ്ത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് ചെയ്യണമെന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ അപ്പൊ സാമാന്യ ഭക്തിയിൽ പിന്നെ വേറെ നമ്മൾ പറഞ്ഞത്, അതില് നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ നമുക്ക് ഇഷ്ടം. കാരണം നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പൊ നമുക്ക് ചെറിയൊരു ഇത് എല്ലാവർക്കും എന്തുണ്ടാവും, ഭഗവാനോടുള്ള ആ ഒരു അടുപ്പം എല്ലാവരുടെ ഉള്ളിലുണ്ടാവും. അത് ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാവണു, ചിലവർക്ക് സമയം പിടിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരിലും എന്തുണ്ടാവും, എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഒരു ചെറിയൊരു സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഭക്തി വരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഇപ്പൊ തുടക്കത്തില് നമ്മളിപ്പോ ഈ സാമാന്യ ഭക്തിയിൽ നിൽക്കുമ്പോ നമുക്ക് എന്തായിരിക്കും ഇഷ്ടം, നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ഇഷ്ടമായിരിക്കും, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഇഷ്ടമായിരിക്കും, അമ്പലത്തിൽ പോകാൻ ഇഷ്ടമായിരിക്കും, ഇടയ്ക്ക് നാമം ജപിക്കും, ഇടയ്ക്ക് കീർത്തിക്കും, അങ്ങനെ ചെയ്യും. അതായത് എന്നും ചെയ്യില്ല,
വല്ലപ്പോഴും നമുക്ക് തോന്നുമ്പോൾ നമ്മൾ അതൊക്കെ ചെയ്തു പോകും. ഇപ്പൊ നമ്മള് പോകുമ്പോ വഴിയിൽ നമ്മളൊരു ക്ഷേത്രം കണ്ട നമ്മളൊന്ന് തൊഴും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു പോകുന്നതൊക്കെ എന്തിൽ വരുന്നതാണ്? സാമാന്യ ഭക്തിയിൽ വരുന്നത്. സാമാന്യ ഭക്തിയിൽ വരുന്നത്. പക്ഷെ സാധനാ ഭക്തിയിൽ വരുമ്പോ എന്താണ്? നമുക്ക് മനസ്സിലായി ഈ ഭക്തി ശരിക്കും പ്രാക്ടീസ് ചെയ്യേണ്ടതാണെന്ന് വിചാരിച്ചിട്ട് നമ്മളത് അഭ്യസിച്ച് നമ്മൾ അതിലേക്ക് എന്താ പറയാ ചെയ്ത് കൊണ്ടുവരാണ് നമ്മള്. ഇപ്പൊ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നില്ല, പക്ഷെ നമ്മൾ നിർബന്ധിച്ച് കഷ്ടപ്പെട്ട് വിഷമിച്ച് നമ്മൾ എഴുന്നേറ്റ് അതിലേക്ക് വരുന്നു. നാമം ജപിക്കാനായിട്ട് സ്ഥിരമായിട്ട് ഇരുന്ന് നാമം ജപിക്കാൻ നമ്മൾ സ്വയം പ്രാക്ടീസ് ചെയ്ത് നമ്മൾ അവിടേക്ക് എത്തുന്നു. അങ്ങനെ അപ്പൊ നമുക്കൊരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു വ്യക്തിയും കൂടി ഉണ്ടെങ്കിൽ ആ വ്യക്തി പറയുന്നതനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ അഭ്യസിച്ച് ചെയ്തു പോരുന്നതാണ് എന്ത്? രണ്ടാമത്തത് സാധനാ ഭക്തി എന്ന് പറയുന്നത്. അത് രണ്ടും മനസ്സിലായല്ലോ. ഇനി സാധനാ ഭക്തി 2 തരത്തിലുണ്ട്. വൈദ്യ സാധനാ ഭക്തിയും രാഗാനുഗ ഭക്തിയും. ഈ വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ ശാസ്ത്രാനുസരിച്ച് നമ്മളെ നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ച് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഈ ഗുരു പറയുന്നതൊക്കെ കേട്ട് നമ്മൾ ചെയ്യുന്നതാണ് വൈദ്യസാധന ഭക്തി. രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് അത് ഇൻബിൽറ്റ് ആണ്, സ്വാഭാവികമായിട്ട് നമ്മളിൽ ഉള്ളതാണത്. നമുക്ക് തന്നെത്താനെ നമുക്ക് വരുന്നതാണ് എന്ത്? ഈ രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അത് സ്വയം തന്നെ വരും. ഇപ്പൊ വൃന്ദാവനത്തിലുള്ളവരൊക്കെ അവരൊക്കെ എങ്ങനെയാണ്? അവർക്ക് ആരും പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല, അവർ തന്നെത്താനെ ഭഗവാനോടുള്ള ഭക്തിയുള്ളവരാണത്. അതാണ് രണ്ടാമത്തെ രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? സാധനാ ഭക്തി 2 തരമുണ്ട്. അത് രാഗാനുഗ. അതെ, സാധനാ ഭക്തി 2 തരം. വൈദ്യ സാധനാ ഭക്തിയും രാഗാനുഗ ഭക്തിയും. പ്രാക്ടീസ് ചെയ്തുണ്ടാക്കുന്നത്. മറ്റേത് സ്വയം തന്നെ സ്വയം തന്നെ നമ്മള് അത് ഉദാഹരണം നമുക്ക് വ്രജവാസികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇനി അടുത്തത് ഭാവഭക്തി. ഇനി അടുത്തതാണ് വൈദ്യാനുരാഗ ഭക്തി. വൈദ്യ സാധനാ ഭക്തി. വൈദ്യ സാധന ഭക്തി. ഒക്കെ അടുത്തതാണ് ഭാവഭക്തി. അടുത്തത് എന്താണ് പറയുന്നത്? ഭാവഭക്തി. അപ്പൊ ഭാവഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഭാവ സ്റ്റേജിൽ നമുക്ക് എത്തുമ്പോ നമ്മൾ എന്ത് മനസ്സിലാകാണ്? നമുക്ക് ഭഗവാനോട് ഇപ്പൊ നമ്മളിപ്പോ ഭക്തി ചെയ്യുമ്പോ നമ്മൾ എന്താണ് ഭക്തിയുടെ തലങ്ങളില് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം, അങ്ങനെയാണല്ലോ പറയണത്. നമുക്ക് രുചി, ആസക്തി, ഭാവം. അപ്പൊ ഈ ഭാവ സ്റ്റേജിൽ നമുക്ക് എത്തുമ്പോഴാണ് നമ്മളിപ്പോ ഭഗവാനോട് എന്താണ് ഭക്തി ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് ഭഗവാനോട് കൂടുതൽ നമ്മൾ ആഴത്തിൽ ഭഗവാനോട് അടുക്കും. നമ്മള് അതായത് നമ്മുടെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ തുടങ്ങും നമ്മള്. അല്ലെങ്കിൽ ഇപ്പൊ വൈദ്യസാധന ഭക്തിയൊക്കെ ആകുമ്പോ എങ്ങനെയാണ്? ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ? അല്ലേ? അപ്പൊ നമ്മള് ഇത് വൈദ്യസാധന ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നതാണെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. അപ്പോ അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് അവിടെ എന്തില്ല, ആ ഗുരു പറയുന്നത് കൊണ്ട് ചെയ്യണ്ടേന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നതാ. ഇപ്പൊ നമ്മളിപ്പോ രാവിലെ നമ്മൾ പറയാണ് നാമജപത്തിൽ കയറണം, നിങ്ങൾ മംഗളാരതി അറ്റൻഡ് ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ എന്താണ് ഭാഗവതം ക്ലാസ്സിൽ കയറണം എന്നൊക്കെ പറയുമ്പോ ഈ മാതാജി ഇത് എപ്പോഴും പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാണ് എന്ന് വിചാരിക്കൂ. അപ്പൊ നമുക്ക് അവിടെ എന്ത് വരുന്നില്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നില്ല, പക്ഷെ അവര് പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ആണല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ ഭാവ സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോഴേക്കും ആരും പറയാതെ നമ്മുടെ ആഗ്രഹം കൊണ്ട് ചെയ്യാൻ തുടങ്ങാം. അതാണ് എന്ത് ഭാവഭക്തി എന്ന് പറയുന്നത്. അതായത് അവിടെ നമുക്ക് എന്ത് വന്നു? ഭഗവാനോട് നമുക്ക് തന്നെത്താൻ ആഴത്തിലുള്ള ഒരു ആസക്തി ഭഗവാനോട് നമുക്ക് വന്നു. അതുവരെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഭഗവാനോട് ഒരു ആസക്തി വന്നിട്ടില്ല, നമ്മളത് തന്നെത്താനെ ചെയ്തു പോകുന്നു എന്ന് മാത്രം. മനസ്സിലായി ഞാൻ പറഞ്ഞത്? മനസ്സിലായി. അപ്പൊ ആ ഭാവ സ്റ്റേജിൽ എത്തുമ്പോഴേക്കും നമുക്ക് എന്തായി? നമുക്ക് മനസ്സിലായി നമുക്ക് ഭഗവാനോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്തു പോകാം. ആ ആഴത്തില് ആ ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ അതുവരെ നമ്മൾ എന്താണ് അവര് പറയുന്നതല്ല. ഇത്രയൊക്കെ പറയുമ്പോ എങ്ങനെയാ ക്ലാസ്സിൽ കയറാതിരിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാ നമ്മൾ നാമജപത്തിൽ കയറാതിരിക്കുക, അല്ലെങ്കിൽ മംഗളാരതിക്ക് എങ്ങനെ പങ്കെടുക്കാണ്ടിരിക്കും, ഭാഗവതത്തിൽ എങ്ങനെ കയറാതിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. അത് നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. തുടക്കത്തില് നമുക്കിങ്ങനെ ഒരു തള്ളു വേണമെന്ന് പറഞ്ഞ പോലെ മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യും. പക്ഷെ അത് ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരും? അതിനോട് രുചി വരും. നമുക്കൊരു രുചി വന്നു തുടങ്ങും.
അപ്പൊ രുചി വന്നിട്ട് നമുക്ക് ഭഗവാനോട് ആസക്തി വരും. ഭഗവാനോട് ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തിനോട് വിരക്തി ഉണ്ടാകും? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് അത്യാവശ്യം നമുക്കൊരു വിരക്തി വന്നിട്ട് അപ്പൊ നമുക്ക് ആ ഒരു സ്റ്റേജ് നമ്മൾ ഏതായി? ഭാവ സ്റ്റേജായി. ഈ ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മള് ശരിക്കും എന്താണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ് അല്ലെ നമ്മളെല്ലാവരും? ആണല്ലോ? സംശയമുണ്ടോ? ആണല്ലോ. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ അതൊക്കെ മറന്നുപോയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ സ്റ്റേജിൽ എത്തുമ്പോ അറിയാൻ സാധിക്കും നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്, നമ്മൾ ഭഗവാനെ സേവനം ചെയ്യുന്നത് ഏത് സ്റ്റേജിലാണ്, ഏത് ഭാവത്തിലാണ് നമുക്ക് അറിയാൻ സാധിക്കും. ഈ ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് ചിലപ്പോ നമ്മള് എന്താണ് ശാന്തരസത്തിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ യശോദാമാതാവിന്റെ ആയിരിക്കാം, ചിലപ്പോ നമ്മള് എന്താണ് മാധുര്യ രസത്തിലായിരിക്കാം. നമ്മൾ ഏതെങ്കിലും ഒരു ഭാവത്തിൽ ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ അത് നമുക്ക് അറിയാൻ സാധിക്കും ഏത് സ്റ്റേജില്? ഭാവ സ്റ്റേജില്. എത്താൻ കുറച്ച് പാടാണ്, പക്ഷെ എത്തുമ്പോ നമുക്കത് അറിയാൻ സാധിക്കും. അതാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. ലാസ്റ്റ് ആണ് എന്ത്? പ്രേമഭക്തി. പ്രേമഭക്തിയാണ് എന്ത്? പരിപൂർണമായിട്ടുള്ള ഭക്തി, ഭഗവാനോടുള്ള നിസ്വാർത്ഥമായിട്ടുള്ള ഒരു പരമമായ പ്രേമം. അതാണ് എന്തിൽ വരുന്നത്? പ്രേമഭക്തി. അതായത് ഭഗവാൻ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഭഗവാന്റെ സുഖവും സന്തോഷം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് നമ്മുടേതായിട്ടുള്ള യാതൊരു സുഖവും സന്തോഷവും ഒന്നുമില്ല. അതിന് ഉദാഹരണം നമുക്ക് ആരെ പറയാം? വൃന്ദാവനത്തിലെ ഗോപികമാര്, രാധാറാണി. ഗോപികമാരുടെ ഭക്തിയല്ലേ മാതാജി? അതെ അതെ, ഗോപികമാര്, രാധാറാണി, അവരൊക്കെ ഏതിൽ വരുന്നതാണ്? ഈ പ്രേമഭക്തിയിൽ വരുന്നത്. ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഇതിനെ നമുക്ക് ഒന്നും കൂടി സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ 4 തരം ഭക്തി പറഞ്ഞാല്, സാമാന്യ ഭക്തി എന്ന് വെച്ചാല് നമുക്ക് ചെറിയ താല്പര്യമുണ്ട്, നമ്മൾ അപ്പൊ അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. നമുക്ക് ഇടയ്ക്ക് നാമം ജപിക്കും, ഇടയ്ക്ക് അമ്പലത്തിൽ പോകും, ഇടയ്ക്ക് എന്താണ് വഴിപാടുകളൊക്കെ ചെയ്യും, ഉത്സവങ്ങളിൽ പങ്കെടുക്കും, പൂജയൊക്കെ ചെയ്യും. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ ഇഷ്ടങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഭഗവാനെ പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യും. സത്യത്തിൽ അത് വിശ്വാസമുണ്ട്, പേടിയുണ്ട്, അങ്ങനെയൊക്കെ കൂടി നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഒരു അമ്പലം കണ്ടാൽ നമ്മളൊന്ന് തൊഴും, അങ്ങനെ അത് നമ്മൾ ചെയ്തു പോകുന്നതാണ് എന്ത്? സാമാന്യ ഭക്തി. നമ്മളൊക്കെ ഒരു കാറ്റഗറിയിലുള്ളവരാണ് അല്ലെ. പ്ലസ് നമ്മളിപ്പോ സാധനാ ഭക്തിയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തതാണ് സാധനാ ഭക്തി. അതെന്താണ്? പരിശീലിക്കുകയാണ് നമ്മൾ, പരിശീലിച്ചു വരുന്നതാണ് സാധന ഭക്തി. അപ്പൊ നമുക്കത് മുഴുവൻ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ അല്ല, ഈ മാതാജി എപ്പോഴും ഇരുന്ന് പറയല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ മാതാജിക്ക് ഒരു സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നു. അപ്പൊ അതെന്തായി? സാധന ഭക്തിയാണ്. പിന്നെ അത് പക്ഷെ ചെയ്ത് വരുമ്പോ നമുക്ക് തന്നെ തോന്നി തുടങ്ങും നന്നായിട്ട് ചെയ്യണം, ആഗ്രഹം വന്നു തുടങ്ങും നമുക്കതില്. കുറെ ദിവസം നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരും വിളിക്കാതെ തന്നെ നമ്മൾ എഴുന്നേൽക്കാൻ തുടങ്ങും, നാമജപത്തിൽ മംഗളാരത്തിൽ കയറാനായിട്ട് അല്ലെങ്കിൽ ഭാഗവതത്തില്. അപ്പൊ അതെന്താണ്? അതാണ് സാധനാ ഭക്തി. പ്രാക്ടീസ് ചെയ്ത് കൊണ്ട് നമ്മൾ ആ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ വരുന്നുണ്ടാവുക. പിന്നെ അടുത്തതാണ് ഭാവഭക്തി. ഭാവഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് വേണ്ടി ചെയ്യാതെ കുട്ടികൾ പഠിക്കുന്നത്, ആദ്യമായിട്ട് മക്കള് പഠിക്കാൻ പോകുമ്പോ അച്ഛനമ്മയ്ക്കും വേണ്ടി പഠിക്കാൻ പോകും. കുറെ കഴിയുമ്പോഴാണ് അവർക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങുക. അതേപോലെ തന്നെയാണ് ഭാവഭക്തി. നമ്മൾ എന്ത് ചെയ്യും? കുറെ എത്തുമ്പോ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഉള്ളിൽ നിന്ന് തുടങ്ങുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ആഗ്രഹത്തോടെ ചെയ്യാൻ തുടങ്ങും. അതാണ് ഭാവഭക്തി. ആ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം ഏത് ഭാവത്തിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഭാവഭക്തി. ലാസ്റ്റത്തത് പ്രേമഭക്തി. പ്രേമഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഭക്തി, അതായത് പരമമായിട്ടുള്ള ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ അല്ലെ, അവസ്ഥ. അതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലായോ? ഓ മാതാജി, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി. ഇനി നിങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോ ഓരോന്നോരോന്ന് വരുമ്പോ അതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകും. ഇതിന്റെ ബേസിലാണ് സാധനാഭക്തി നമ്മൾ 2 വിധം ഉണ്ട് പറഞ്ഞല്ലോ, രാഗാനുഭക്തി. സാധനാഭക്തി 2 തരം. ഒന്ന് വൈദ്യ സാധനാഭക്തിയും രാഗാനുഗ ഭക്തിയും. വൈദ്യ സാധനാഭക്തി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ ഈ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഈ നിയാമക തത്വങ്ങൾ 64 നിയാമക തത്വങ്ങളുണ്ട്. ഈ തത്വങ്ങളൊക്കെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നതാണ് എന്ത്? വൈദ്യ സാധനാഭക്തി എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് രണ്ടാമത്തത് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് നമ്മള് സ്വമേധയാ ചെയ്യുന്നത്, നമ്മൾ ആരും പറയാതെ തന്നെ സ്വയം നമ്മൾ ചെയ്തു തുടങ്ങുന്നത്. അതിന് നമുക്ക് വൃന്ദാവനവാസികളൊക്കെ നമുക്ക് പറയാം. രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ആരും പറയാതെ തന്നെ സ്വയം നമ്മൾ ചെയ്തു തുടങ്ങുന്നത്. അതിന് നമുക്ക് വൃന്ദാവനവാസികളൊക്കെ നമുക്ക് പറയാം. രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ആരും പറയാതെ തന്നെ സ്വയം നമ്മൾ ചെയ്തു തുടങ്ങുന്നത്. അതിന് നമുക്ക് വൃന്ദാവനവാസികളൊക്കെ നമുക്ക് പറയാം. രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ആരും പറയാതെ തന്നെ സ്വയം നമ്മൾ ചെയ്തു തുടങ്ങുന്നത്. അതിന് നമുക്ക് വൃന്ദാവനവാസികളൊക്കെ നമുക്ക് പറയാം.
സ്വമേധയാ ചെയ്യുന്നത് അല്ലെ? ആ, അത് തന്നെത്താനെ ചെയ്യുന്നതാണ്. അതാരും പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല. ഇപ്പൊ ചിലവരുണ്ടാവില്ലേ, നമ്മൾ പറയാതെ തന്നെ ഇപ്പൊ ചെയ്യും തുടങ്ങുന്നവര്, സ്വമേധയാ വരുന്നവരാണ് അവരൊക്കെ. ഇൻബിൽട്ട് ആയിട്ടുണ്ടാവും മാതാജി, ജനിക്കുമ്പോ തന്നെ ആ അതെ ഒരു അതെ അതെ ടെൻഡൻസി അതെ ഉണ്ടാവും അല്ലേ? അതെ. ഇപ്പൊ ഭഗവാന്റെ കൂട്ടുകാരൊക്കെ അവരൊക്കെ എങ്ങനെയാണ്? അവരൊക്കെ ആ ഒരു പൂർവ്വജന്മങ്ങളിൽ അവര് അതിന് ചെയ്തതിന്റെ ഫലമായിട്ടാണ് അവര് ഭഗവാന്റെ കൂട്ടുകാരാണല്ലോ. അവര് അതിനു വേണ്ടിയിട്ട് പ്രത്യേകം അവരെന്ത് ചെയ്യുന്നില്ല, അവര് പ്രത്യേകം യജ്ഞം ചെയ്യുന്നില്ല, ദാനം ചെയ്യുന്നില്ല, തപസ് ചെയ്യണില്ല. പക്ഷെ അവരെങ്ങനെയാണ്? ജനിച്ചപ്പോ തൊട്ട് ഭഗവാന്റെ കൂട്ടുകാരാണ് അവര്, അങ്ങനെയൊക്കെ ഉള്ളവര്. അപ്പൊ അതാണ് വൃന്ദാവനവാസികള് മെയിൻ ആയിട്ട് നമുക്ക് പറയാം. വൃന്ദാവനവാസികളൊക്കെ അതിൽ പറയാം. അപ്പൊ അതാണ് നമ്മള് ഇപ്പൊ പറഞ്ഞത്. ഇനി നമുക്ക് അധ്യായത്തിലേക്കാണ് പോകേണ്ടത്. ഇതിപ്പോ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി അവതാരികയിൽ ഇനിയുണ്ട്. അവതാരികയില് ഇത് തുടങ്ങുന്നത് മംഗളാചരണത്തോടു കൂടിയാണ് അവതാരിക തുടങ്ങുന്നത് ശരിക്കും. ഈ അതിൽ പറയുന്നത് രസങ്ങളെ കുറിച്ചാണ് പറയുന്നത്. രസങ്ങളെ കുറിച്ച് ആദ്യത്തെ 5 രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ആ 5 രസങ്ങള്. അത് കൂടാതെ അതാണ് എന്ത് പറയണത്, പ്രൈമറി രസം, പ്രാഥമിക രസങ്ങളാണ് ഇത് 5ഉം. ഇത് കൂടാതെ 7 സെക്കൻഡറി രസങ്ങൾ കൂടി ഉണ്ട്. 7 സെക്കൻഡറി രസങ്ങളുണ്ട്. അതാണ് ഏതൊക്കെയാണ്? ഹാസ്യം, കരുണം, ഭയാനകം, വീര്യം, ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീബത്സം, അത്ഭുതം, രൗദ്രം. ഭീബത്സം, അത്ഭുതം, രൗദ്രം. 7 എണ്ണായോ? അത്ഭുതം, രൗദ്രം 7 എണ്ണായില്ല ഇപ്പൊ? അപ്പൊ ടോട്ടലി 12 രസങ്ങള്. പിന്നെ ഈ ഭക്തിരസാമൃത സിന്ധു ആർക്കാണ് രൂപഗോസ്വാമി സമർപ്പിക്കുന്നത്? രൂപഗോസ്വാമി പ്രഭുപാദര് ഭക്തിരസാമൃത സിന്ധു അദ്ദേഹത്തിന്റെ. ഹരേ കൃഷ്ണ. ഭയാനകം കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞേ? ഹാസ്യം, കരുണം, വീരം, ബീഭത്സം, അത്ഭുതം. വീര്യം, ബീഭത്സം, അത്ഭുതം. അത് ഫസ്റ്റ് അവതാരികയുടെ സ്റ്റാർട്ടിങ്ങിലുണ്ട് മാതാജി. അതെ. അഥവാ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ്സിന്റെ റെക്കോർഡ് ഒന്നുകൂടി കേട്ട് നോക്കിയാൽ നിങ്ങൾക്ക് എഴുതാൻ കിട്ടും, അഥവാ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മള് ഇത് ആർക്കാണ് സമർപ്പിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇത് തുടങ്ങുന്നത് ഇത് ഫസ്റ്റ് രൂപഗോസ്വാമി ഇത് സമർപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്കാണ് ഇത് സമർപ്പിക്കുന്നത്. രൂപഗോസ്വാമി ഇത് സമർപ്പിക്കുന്നത്. ശ്രീല പ്രഭുപാദർ ഇത് സമർപ്പിക്കുന്നത് രൂപഗോസ്വാമിക്കും പിന്നെ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനുമാണ് ആര് സമർപ്പിക്കുന്നത്? ശ്രീല പ്രഭുപാദർ ശ്രീരൂപ ഗോസ്വാമി ഇത് സമർപ്പിക്കുന്നത്. ഇനി ഇതില് വേറൊരു ഭാഗം കൂടി പറയുന്നത് മെയിൻ ആയിട്ടുള്ളത്, ഈ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 4 ഭാഗങ്ങളായിട്ട്. ആ 4 ഭാഗങ്ങളെ നമുക്ക് പറയാം എന്താ പറയാ, ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്. അതായത് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. അങ്ങനെ 4 ആക്കിയിട്ട് തിരിക്കുന്നുണ്ട് ഈ ഭക്തിരസാമൃത സിന്ധുവിനെ. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. അങ്ങനെ 4 ഭാഗങ്ങളാക്കിയിട്ട് തിരിക്കുകയാണ്. പൂർവഭാഗം, ദക്ഷിണഭാഗം, പശ്ചിമഭാഗം, ഉത്തരഭാഗം. അതിൽ നമുക്ക് പഠിക്കാനുള്ളത് ആദ്യത്തെ ഭാഗം, പൂർവഭാഗം മാത്രമാണ് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. നമുക്ക് പഠിക്കാനായിട്ട് ആദ്യത്തെ ഭാഗം, പൂർവ്വഭാഗം മാത്രമാണുള്ളത്. അതിലാണ് ഈ 19 അധ്യായം വരുന്നതും. ആ 19 അധ്യായത്തിനാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഇപ്പൊ സാമാന്യ ഭക്തി, സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്ന് കണ്ടത്. പൂർവ്വ വിഭാഗത്തിനെയാണ് ഇത്രയും വിഭാഗം ഉള്ളത്. മനസ്സിലായോ? ഇപ്പൊ ഇത്രയും കാര്യം മനസ്സിലായോ? ഇങ്ങനെയാണ് 19 രസങ്ങൾ അല്ലെ? 19 അധ്യായങ്ങൾ വരുന്നത്. ക്ലിയർ ആയി ഇത്രയും? മനസ്സിലായി. ഇതില് ആദ്യത്തെ ഭാഗത്തിൽ, ഈ പൂർവ്വഭാഗത്തിൽ തന്നെ ആദ്യത്തെ ഭാഗത്തിൽ പറയുന്നത് എന്താണ്? സാമാന്യ ഭക്തിയെ കുറിച്ച്, അതായത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണമാണ് ആദ്യത്തേതിൽ കൊടുത്തിരിക്കുന്നത്. ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണം. അതിപ്പോ നമ്മൾ പറഞ്ഞത് രണ്ടാമത്തേത് സാധനാ ഭക്തി, മൂന്നാമത്തേത് ഭാവഭക്തി, പ്രേമഭക്തി. അതിനെ പറഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്.
ശുദ്ധഭക്തിയുടെ നിർവചനം. പിന്നെ നമ്മള് ശുദ്ധഭക്തിയുടെ നിർവചനം നമ്മൾ ജസ്റ്റ് കണ്ടു. അതെ. ഇനി ഇത് പൂർവ്വ വിഭാഗത്തിൽ പെടുന്നത്. ദക്ഷിണ വിഭാഗത്തിൽ പെടുന്നത് അടുത്തത് അല്ലേ വരുന്നത്. അതും പഠിക്കാണ്ടോ? ഇല്ല, പഠിക്കാനില്ല. ആ, ഇത് തന്നെ പഠിച്ചു കഴിയുമ്പോഴേക്കും നമുക്കൊരു പൂർവ്വ വിഭാഗം മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ അല്ലെ. പൂർവ്വ വിഭാഗത്തില് അവതാരികനെ ഇങ്ങനെ കട്ടിയാവുമ്പോൾ പാഠങ്ങൾ തുടങ്ങിയ നല്ല കട്ടിയാവും അല്ലേ? അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാമജപം കൂട്ടാൻ എല്ലാവരോടും. കേട്ടിരുന്നോ? ഹരേ കൃഷ്ണ. കേട്ടു ഹരേ കൃഷ്ണ മാതാജി. നാമജപം കൂട്ടിയിട്ടുണ്ട്. നാമജപം കൂട്ടിയിട്ടുണ്ട് അല്ലേ? കുഴപ്പമില്ല, അപ്പൊ ശരിയാവും നമുക്ക് കേട്ടോ. പിന്നെ ഹരേ കൃഷ്ണ മാതാജി. അതായത് പൂർവ്വ വിഭാഗ നമുക്ക് ഭക്തിയില് പൂർവ്വ വിഭാഗമാണ്. പൂർവ്വ വിഭാഗത്തിൽ 4ആയി തരം തിരിച്ചിട്ടുണ്ട്. അന്ന് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രാണഭക്തി. സാധനാ ഭക്തിയെ 2ആയി തിരിച്ചിട്ടുണ്ട്. വൈദ്യ സാധനാ ഭക്തി, രാഗാനുഭക്തി അങ്ങനെയല്ലേ? വൈദ്യ അല്ലെ? വൈദ്യ വൈദ്യല്ല, വൈദ്യ. വൈദ്യ സാധനാ ഭക്തി, രാഗാനുഭക്തി. ശരി, അത്രയല്ലേ ഉള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. അതേമാതിരി രസത്തിന് 5 തരം രസമുള്ളത്. പിന്നെ 7 തരം രസം: ഹാസ്യം, കരുണം, ഭയാനകം, വീര്യം, വീഭത്സം, അത്ഭുതം, രൗദ്രം. അപ്പൊ അത്രയും മനസ്സിലായോ? മനസ്സിലായി. ഇത്രയും കാര്യങ്ങൾ കിട്ടി. ഇനി ഇതില് നമുക്ക് സാധന ഭക്തി ഇത് അവതാരികയിലുള്ള ഭാഗങ്ങളാണ് മാതാജി പറയുന്നത്. അതെ അതെ അതെ. അവതാരികയുടെ സ്ലൈഡ് ഇല്ല വേറെ നമ്മളിൽ. അപ്പൊ അത് അല്ലാതെ പറയുന്നത് ഞാൻ 1ാമത്തെ അധ്യായം തൊട്ടിട്ട് ഇത് കൊടുത്തിരിക്കുന്നത്. അത് പറഞ്ഞത് വേറെ ക്ലാസ്സിന്റെ സ്ലൈഡ് എടുത്തിട്ട നമ്മളല്ല ശരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മള് അവതാരികയിൽ പറഞ്ഞത്. ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ് എടുക്കുമ്പോ പറഞ്ഞു പോകാം നമുക്ക്. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ ആർക്കെങ്കിലും?